രാവിലെ വെറുതെ നിന്നപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ചത്, ചുമ്മാ ഒന്ന് അങ്ങോട്ട് പോയി കറങ്ങിയിട്ട് വരാമല്ലോ, അവരുടെ വീടിൻ്റെ അടുത്തൊരു തോടുണ്ട്, അവിടെ പോയി ചുമ്മാ ജസ്റ്റ് ഒന്ന് കുളിച്ച് കറങ്ങി അടിച്ച് പോരാമെന്ന് കരുതി തന്നത്. അപ്പോൾ ഇതാണ് സ്ഥലം. കണ്ടല്ലോ, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പം അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടുകൊണ്ട് ഇച്ചിരി അലങ്കോലമായി കിടക്കാം. അങ്ങോട്ട് ചെന്ന് വെട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടി. പക്ഷേ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തായിരുന്നു. കണ്ടല്ലേ, ഇത്രയും വെള്ളമുണ്ട്, അടിപൊളി സെറ്റപ്പാണ്. അപ്പം മൊത്തം പാറക്കെട്ടായതുകൊണ്ട് കയറിപ്പോകാൻ ഇത്തിരി ബുദ്ധിമുട്ട്, നല്ല സ്ലിപ്പറി ആയിരുന്നു. ഒരു വിധത്തിലൊക്കെ വലിഞ്ഞ് മേളിൽ കയറി ചെന്നു. ഇത്തിരി ബുദ്ധിമുട്ടുകളാണെങ്കിൽ ഇനി തിരിച്ചു പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പിന്നെ എന്തായാലും വന്നാലേ എൻജോയ് ചെയ്തിട്ട് പോകാമെന്ന് കരുതി. ഇതേ വീണ്ടും മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ടായിരുന്നു. തെന്നലിൻ്റെ അളവ് കൂടുകയാണ്. കണ്ടില്ലേ, നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും സൂപ്പറായിരുന്നു.